മെഷീനിൽ തിരിമറി നടത്താൻ പറ്റും എന്നതിൽ തർക്കമൊന്നുമില്ലല്ലോ ആർക്കും. നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം? നിങ്ങൾ ഈ പറയുന്ന വീഡിയോകളിലുള്ള ഒരുത്തൻ പോലും എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹാക്കത്തോണിൽ പങ്കെടുത്ത് അതങ്ങ് പൊളിച്ചു കാണിക്കുന്നില്ല ഷാഹുലെ? കേട്ടോ, ചോദിച്ചിട്ട് ഇത്രയും മുഴുത്ത എല്ലാ രീതിയിലുള്ള ഏകദേശം ഒരു 1.5 ലക്ഷത്തോളം, അതായത് ഒരു മനുഷ്യന് വായിച്ചു നോക്കാൻ പറ്റാത്ത രീതിയിൽ വിവിപാറ്റുകൾ കൊടുത്തു. ഇതാ സാർ മുട്ട, ഹോർലിക്സ്, ചിക്കൻ, മിൽക്ക്, ഇതാണല്ലേ ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല. ബട്ടർ, ബീഫ്, ഒലത്താത്ത ഒരു വിവിപാറ്റ് എന്താന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? സോറി, ഇവിടെ എന്താ രാഹുൽ ഗാന്ധിക്ക് കൊടുത്തിരിക്കുന്നത്? ये पोल्यूशन देखिए, ये सारा का सारा इसीलिए हो रहा है क्योंकि ये वोट चोरी कर रहे हैं. അങ്ങനത്തെ ആളല്ല ഞാൻ. എനിക്ക് ഞാൻ അവിടെ പിടിച്ചിരുത്തി, നിങ്ങളുടെ വാൽ അവിടെ ചവിട്ടി വെച്ചിട്ട് നിങ്ങളെ അവിടെ ഇരുത്തി പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ.